ഹായ് ഞാൻ അഞ്ജലി ഞാനൊരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ് ഞാനൊരു യൂട്യൂബ് സീരീസ് പ്ലാൻ ചെയ്യുന്നുണ്ട് അതിന്റെ ഫസ്റ്റ് വീഡിയോ ആണത് സബ്ജക്ട് അക്കൗണ്ടൻസി ആണ് അക്കൗണ്ടിംഗ് എന്ന സബ്ജക്ട് നല്ല രീതിയിൽ പഠിക്കാൻ അതിന്റെ ബേസിക് കോൺസെപ്റ്റ്സ് ഒക്കെ നന്നായിട്ട് പഠിക്കാൻ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് റെലവെൻ്റ് ആയിട്ട് വരുന്ന ടോപ്പിക്സ് നല്ല രീതിയിൽ മനസ്സിലാക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് സീരീസ് പ്ലാൻ ചെയ്തത് അപ്പോൾ നമുക്കറിയാം നമ്മളെല്ലാവരും 90% നമ്മളെല്ലാവരും ഒരു എക്സാം ഒരു പ്ലസ് ടു ആയാലും ഡിഗ്രി ആയാലും അതിൻ്റെ പി ജി ആയാലും എക്സാമിന് വേണ്ടി മാത്രം എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി പഠിക്കും എക്സാം എഴുതും പാസ്സാവും അത് കഴിഞ്ഞിട്ട് നമ്മളോട് ചോദിക്കുന്ന സമയത്ത് നമുക്ക് ഈ ബേസിക് കൺസെപ്റ്റ്സും ഇല്ലെങ്കിൽ അതിൻ്റെ എസൻസ് നമുക്ക് അറിയുന്നുണ്ടാവില്ല നമ്മൾ പറയും ഓ അത് ഞാൻ എക്സാമിന് വേണ്ടി പഠിച്ചു ഇപ്പം അത് മറന്നുപോയി അത് അന്നല്ലേ എന്നൊക്കെ ചോദിക്കും അപ്പോൾ അതൊന്നും അല്ല അത് അക്കൗണ്ടൻസി എന്ന് പറഞ്ഞ സബ്ജക്ട് നല്ല ഇൻട്രസ്റ്റോടും നല്ല പാഷനോട് കൂടിയിട്ടും പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കോഴ്സ് പ്ലാൻ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു സബ്ജക്റ്റാണ് നമുക്ക് അതിൻ്റെ ബേസിക്സ് നന്നായിട്ട് മനസ്സിലായാൽ നമ്മുടെ ഫൗണ്ടേഷൻ നല്ല സ്ട്രോങ് ആയാൽ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ് നമ്മൾ എവിടെയെങ്കിലും ജോലിക്ക് പോകുമ്പോൾ അക്കൗണ്ടൻ്റ് ആയിട്ട് പോകുമ്പോൾ ഇല്ലെങ്കിൽ അക്കൗണ്ടൻസി വരുന്ന എന്തെങ്കിലും ജോലിക്ക് പോകുന്ന സമയത്ത് നമുക്ക് നല്ല എളുപ്പമായിരിക്കും നമുക്ക് എല്ലാ കോൺസെപ്റ്റ്സും അറിയാം അതിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് എക്സ്ട്രാ പഠിക്കാനൊക്കെ ഉണ്ടാവുള്ളൂ അതും ആ കമ്പനി സ്പെസിഫിക് അല്ലെങ്കിൽ ആ ഫേം സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അല്ലാതെ അക്കൗണ്ടൻസി എന്ന് പറയുന്ന കോഴ്സ് നമുക്ക് നല്ല ആ ഒരു ബേസ് നമുക്ക് നന്നായിട്ട് സ്ട്രോങ് ആയിരിക്കും അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സീരീസ് പ്ലാൻ ചെയ്യുന്നത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും ഈ കോഴ്സ് നന്നായി പഠിക്കാൻ പറ്റുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് എല്ലാ നോട്ടിഫിക്കേഷൻസും കാണുക അപ്പം ഇത് നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ് ഈ സീരീസിലെ ഫസ്റ്റ് വീഡിയോ ആണ് അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളൊന്നും നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നില്ല ചെറിയ 3 കാര്യങ്ങൾ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ ഏതൊരു അക്കൗണ്ടൻസി കോഴ്സിന് നമ്മൾ ആ സബ്ജക്ട് പഠിക്കുന്ന സമയത്ത് റെലവെൻ്റ് ആയിട്ടുള്ള 3 കാര്യങ്ങൾ ഈ 3 കാര്യങ്ങളിലാണ് നമ്മൾ അക്കൗണ്ടൻസി തുടങ്ങുക ആ 3 ഫസ്റ്റ് ആണ് ക്യാപിറ്റൽ പിന്നെ അസറ്റ്സ് പിന്നെ ലയബിലിറ്റീസ് അപ്പൊ ഈ 3 കാര്യങ്ങൾ എന്താണെന്ന് മാത്രമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് അതിന്റെ സിമ്പിൾ ആയിട്ടുള്ള വേർഷനാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് അല്ലാണ്ട് തിയറിറ്റിക്കൽ ആയിട്ടുള്ള ഒരുപാട് ക്ലാസിഫിക്കേഷൻസ് ഒന്നും നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല സിമ്പിളായിട്ട് ഇത് എന്തൊക്കെയാണ് ഇതിന്റെ സിമ്പിൾ ആയിട്ടുള്ള 2 ചെറിയ ക്ലാസിഫിക്കേഷൻസ് മാത്രമാണ് ഈ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഫസ്റ്റ് ക്യാപിറ്റൽ ക്യാപിറ്റൽ എന്താണ് ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ അക്കൗണ്ടൻസി പഠിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നത് ഈ ബിസിനസ് ഞാൻ നടത്തുകയാണെങ്കിൽ ഇതെങ്ങനെയായിരിക്കും അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് അക്കൗണ്ടിംഗ് വളരെ സിമ്പിളാണ് അപ്പം ഈ 3 കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് അങ്ങനെ ഒരു പെർസ്പെക്റ്റീവ് എന്നാണ് പറഞ്ഞു തരാൻ പോകുന്നത് അപ്പം ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നു ഒരു മിനി റെസ്റ്റോറൻറ്റ് ഒരു 10 ലക്ഷം നടക്കുമെന്ന് എനിക്കറിയില്ല ഇപ്പോഴത്തെ കാലത്ത് ഇതൊരു എക്സാമ്പിൾ മാത്രമാണ് ഒരു മിനി റെസ്റ്റോറൻ്റ് ആണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത് അതെനിക്ക് 10 ലക്ഷം രൂപ വേണം 10 ലക്ഷം രൂപയോടെ നടക്കുമെന്ന് അറിയില്ല അപ്പം 10 ലക്ഷം രൂപ അതായത് ഞാൻ ഇറക്കാൻ പോകുന്ന പൈസ അതാണ് എൻ്റെ ക്യാപിറ്റൽ ഈ ബിസിനസ് നടത്തുന്ന ആൾ അല്ലെങ്കിൽ ആൾക്കാർ ഇറക്കുന്ന പൈസയാണ് നമ്മൾ ക്യാപിറ്റൽ എന്ന് പറയുക അത് 2 ടൈപ്പുണ്ട് ജസ്റ്റ് നിങ്ങളുടെ ഇൻഫർമേഷന് വേണ്ടി പറയുകയാണ് അത് 2 ടൈപ്പുണ്ട് ഈ 10 ലക്ഷം രൂപയിൽ ചിലപ്പോൾ 5 ലക്ഷം രൂപ എൻ്റെ അടുത്തുണ്ടാവും ബാക്കി 5 ലക്ഷം ഞാൻ കടം വാങ്ങിക്കുന്ന പൈസയായിരിക്കും അപ്പൊ എൻ്റെ അടുത്തുള്ള ക്യാപിറ്റലിന് ഞാൻ ഓണേഴ്സ് ക്യാപിറ്റൽ ഇല്ലെങ്കിൽ ഓണേഴ്സ് ഇക്വിറ്റി എന്ന് പറയും ഇക്വിറ്റി എന്നുള്ളൊരു പേരുണ്ട് ക്യാപിറ്റലിന് മറ്റേത് ക്രെഡിറ്റേഴ്സ് ഇക്വിറ്റി അല്ലെങ്കിൽ ക്രെഡിറ്റേഴ്സ് ക്യാപിറ്റൽ ക്യാപിറ്റലിന്റെ ഈ 2 ക്ലാസിഫിക്കേഷൻസ് മാത്രം നമുക്ക് ഇപ്പം റെലവെന്റ് ആയിട്ടുള്ളൂ ഇത് എന്തിനാണ് ഈ ക്ലാസിഫിക്കേഷൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യണം അതെന്താണെന്നൊന്നും ഇപ്പം പറയുന്നില്ല അക്കൗണ്ടിങ്ങിൽ ഒരു മെയിൻ ആയിട്ടുള്ള കാര്യമാണ് ബാലൻസ് ഷീറ്റ് ബാലൻസ് ഷീറ്റിൽ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം ഓണേഴ്സ് ക്യാപിറ്റലും ക്രെഡിറ്റേഴ്സ് ക്യാപിറ്റലും 2 ഉം 2 ആയിട്ട് കാണിക്കണം അതിനാണ് ഈ ക്ലാസിഫിക്കേഷൻ ഇവിടെ പറഞ്ഞത് അപ്പൊ ഒന്നുമില്ല നമ്മൾ ഇറക്കുന്ന പൈസ അതിൽ ഓണേഴ്സ് ക്യാപിറ്റലുണ്ട് ക്രെഡിറ്റേഴ്സ് ക്യാപിറ്റലുണ്ട് അതാണ് നമ്മുടെ ക്യാപിറ്റൽ അത് മാത്രമല്ല ക്യാപിറ്റൽ പിന്നെ അടുത്തത് അസറ്റ്സ് അസറ്റ്സ് എന്താണ് ഒരു അസറ്റ് ഒരു ഒബ്ജക്റ്റ് ഒരു അസറ്റ് ആണെങ്കിൽ 2 കണ്ടീഷൻസിൽ ഏതെങ്കിലും ഒന്ന് ഫുൾഫിൽ ചെയ്യണം അതിൽ ആദ്യത്തെ കണ്ടീഷൻ ആ ഒബ്ജക്റ്റ് അല്ലെങ്കിൽ ആ സാധനം വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് പൈസ കിട്ടണം ഇല്ലെങ്കിൽ ആ സാധനം കൈവശം വെച്ചുകൊണ്ട് എനിക്ക് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റണം ഈ 2 ഏതെങ്കിലും ഒരു കണ്ടീഷൻ മീറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് അസറ്റ് എന്ന് പറയും ഇതിന് ഒരുപാട് വേറെ എക്സ്പ്ലനേഷൻസ് ഉണ്ട് അസറ്റിന് പക്ഷെ നമുക്ക് ഇപ്പം റെലവെന്റ് ആയിട്ടുള്ള ഈ ഒരു 2 കണ്ടീഷൻസ് മാത്രമാണ് ഫോർ എക്സാമ്പിൾ അതിന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ തുടങ്ങാൻ പോകുന്ന ബിസിനസ്സിൽ ഞാൻ കുറേ മെഷീൻസ് വാങ്ങിക്കും കുറേ ഫേർണിച്ചർ വാങ്ങിക്കും പിന്നെ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഗോതമ്പ് അരി മൈദ അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കും ഇതൊക്കെ എൻ്റെ അസറ്റ്സ് ആണ് കാരണം എന്താ മെഷീൻ വാങ്ങിച്ചാൽ എനിക്ക് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കാം സാധനം ഉണ്ടാക്കി വിറ്റിട്ട് പൈസ ഉണ്ടാക്കാം ഫേർണിച്ചറും എന്താണ് ആൾക്കാരെ സ്വീകരിക്കാനും ഇരുത്താനും ഇൻഡയറക്റ്റ് ആയിട്ട് എൻ്റെ ഇൻകം ജനറേറ്റിംഗ് സാധനമാണ് അത് അതേമാതിരി ഈ റോ മെറ്റീരിയൽസ് അതൊക്കെ എന്താ എന്നെ പൈസ ഉണ്ടാക്കാൻ സഹായിക്കുന്ന സാധനങ്ങളാണ് അതാണ് അസറ്റ്സ് ഈ അസറ്റ്സിൽ 2 കുഞ്ഞു ക്ലാസിഫിക്കേഷൻ ഉണ്ട്
അതെന്താണെന്ന് വെച്ചാൽ ഒരു കൊല്ലം കൊണ്ട് എനിക്കത് പൈസ ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് കറണ്ട് അസറ്റ് ആണ്. ഫോർ എക്സാമ്പിൾ പൈസ ലിക്വിഡ് ക്യാഷ്, അത് എന്നും ലിക്വിഡ് ആയിട്ട് എൻ്റെ അടുത്തുണ്ട്. ഡി ചെക്ക് ഇതൊക്കെ എന്താണ്, എനിക്ക് ഒരു കൊല്ലത്തിനുള്ളിൽ പൈസ ആയിട്ട് കൺവേർട്ട് ചെയ്യാം. അതേപോലെ ഞാൻ വാങ്ങിക്കുന്ന റോ മെറ്റീരിയൽസ്, ഗോതമ്പ്, അരി, മൈദ, അങ്ങനെയുള്ള സാധനങ്ങൾ എന്താ, ഒരു കൊല്ലം കൊണ്ട് ഞാൻ എന്തായാലും എന്താ അതിന് എന്തെങ്കിലും ഈറ്റബിൾ ആയിട്ട് ഉണ്ടാക്കിയിട്ട് അത് വിൽക്കും. അപ്പം അതൊക്കെ എനിക്ക് എന്താ ഒരു കൊല്ലത്തിനുള്ളിൽ എനിക്കത് പൈസ ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇതിന് നമ്മൾ കറണ്ട് അസറ്റ്സ് എന്ന് പറയും. അതല്ല, ഞാൻ വാങ്ങിക്കുന്ന മെഷീൻസ്, അതേമാതിരി ഫർണിച്ചർ, ഇതൊക്കെ ഞാൻ ഒരു കൊല്ലം കൊണ്ട് ഒരിക്കലും വിൽക്കാൻ പോകുന്നില്ല. ഇത് ഞാൻ ഒരുപാട് കാലത്തേക്ക് ഹോൾഡ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളാണ്. ഒരുപാട് കാലത്തോളം എനിക്കിത് ഇൻകം തന്നുകൊണ്ടിരിക്കും. അങ്ങനത്തെ തന്നെ നമ്മൾ ഫിക്സഡ് അസറ്റ്സ് എന്ന് പറയും, ഇല്ലെങ്കിൽ നോൺ കറണ്ട് അസറ്റ്സ് എന്ന് പറയും. അപ്പൊ എന്താണ് അസറ്റ്? ഒന്നെങ്കിൽ നമുക്ക് എന്താ വിൽക്കുമ്പോൾ പൈസ കിട്ടണം, ഇല്ലെങ്കിൽ ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം ആ പർട്ടിക്കുലർ അസറ്റ്. അതാണ് അസറ്റ് എന്ന് പറയുന്നത്. ഇത്ര മാത്രമാണ് നമ്മുടെ ഫസ്റ്റ് വീഡിയോയിൽ. അത് കഴിഞ്ഞിട്ട് ലയബിലിറ്റി. ലയബിലിറ്റി എന്താ? അസറ്റ് നമ്മൾ പറഞ്ഞു നമുക്ക് ഇൻകം ഉണ്ടാക്കുന്ന സാധനമാണ്. ലയബിലിറ്റി എന്താ? നമ്മുടെ ഇൻകം പോക്കുന്ന സാധനം. പോക്കുന്നത് എന്നല്ല പറയുന്നത്, നമുക്ക് പൈസ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. അതാണ് എന്താണ് ലയബിലിറ്റി. അപ്പൊ ലയബിലിറ്റി എന്താണ്? നമുക്ക് ഒരു ബാധ്യതയാണ്, നമ്മൾ അത് എന്ത് ചെയ്യണം, മീറ്റ് ചെയ്യണം. അപ്പൊ അതിലുമുണ്ട് കറണ്ട് ലയബിലിറ്റീസും എന്താ നോൺ കറണ്ട് ഇല്ലെങ്കിൽ ലോങ് ടേം ലയബിലിറ്റീസ്. കറണ്ട് ലയബിലിറ്റീസ് എന്തായിരിക്കും? ഒരു കൊല്ലത്തിനുള്ളിൽ ഞാൻ അടച്ചു തീർക്കേണ്ട ബാധ്യതകൾ. അതായത് ഞാനിപ്പം കുറച്ച് സാധനങ്ങൾ ക്രെഡിറ്റിന് വാങ്ങി, ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ പൈസ കൊടുക്കാതെ ഞാൻ വാങ്ങി, അതെന്താ ഞാൻ ഒരു കൊല്ലത്തിനുള്ളിൽ എന്തായാലും അതിൻ്റെ പൈസ കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരു കൊല്ലത്തിനുള്ളിൽ അടച്ചു തീർക്കേണ്ടതാണ് കറണ്ട് ലയബിലിറ്റീസ്. അല്ലാത്തത് നമുക്ക് ഒരുപാട് ടൈം എടുക്കും. 5 കൊല്ലത്തേക്ക് ഞാൻ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഫിക്സഡ് ലയബിലിറ്റീസിൽ വരും. ഇതാണ് അസറ്റ്സിൻ്റെയും ലയബിലിറ്റീസിൻ്റെയും ക്ലാസിഫിക്കേഷൻ. കറണ്ട് അസറ്റ്സ്, നോൺ കറണ്ട് അസറ്റ്സ്, കറണ്ട് ലയബിലിറ്റീസ്, നോൺ കറണ്ട്. അപ്പോൾ ക്യാപിറ്റൽ എന്താന്ന് കണ്ടു, അസറ്റ്സും അതിൻ്റെ ക്ലാസിഫിക്കേഷനും കണ്ടു, ലയബിലിറ്റീസും അതിൻ്റെ ക്ലാസിഫിക്കേഷനും കണ്ടു. ഇനി നമുക്ക് ഒരു ചെറിയ സാധനം കൂടെ പറയാനുണ്ട്. അതെന്താ? ക്യാപിറ്റൽ. അപ്പം നമ്മൾ നോർമലി അക്കൗണ്ടിങ് ഒരു അക്കൗണ്ടിങ് സ്റ്റേറ്റ്മെന്റ്, അതായത് ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ, ബാലൻസ് ഷീറ്റ് എന്താണെന്നൊന്നും ഇപ്പം പറയുന്നില്ല. നമ്മൾ ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് 2 ഹെഡ്സേ ഉള്ളൂ, ഒന്ന് ലയബിലിറ്റീസും ഒന്ന് അസറ്റ്സും. ഈ 2 ഹെഡ്സ് മാത്രമേ നമുക്കുള്ളൂ. അപ്പം ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഇതിൽ ഏതിൽ വരും? അസറ്റ്സിലാണോ ലയബിലിറ്റീസിലാണോ നമുക്കറിയില്ല. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ബിസിനസ് സ്റ്റഡീസ് എന്ന് പറഞ്ഞ സബ്ജക്റ്റിൽ പഠിക്കും. ഒരു സോൾ പ്രൊപ്രൈറ്റർ, അതായത് ഒറ്റയ്ക്ക് ഒരാൾ ബിസിനസ് നടത്തുകയാണെങ്കിൽ അയാളും അയാളുടെ ബിസിനസ്സും ഒന്നാണ്. അപ്പോൾ ആ ബിസിനസ്സിൽ എന്തെങ്കിലും കടം വന്നാൽ, എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് അയാളുടേത് കൂടെയാണ്. അയാൾ അയാളുടെ സ്വന്തം സാധനം വിറ്റിട്ടായാലും ആ കടക്ക് തീർക്കണം. ഇതാണ് നമ്മൾ ബിസിനസ് സ്റ്റഡീസിൽ പഠിക്കുന്നത്. പക്ഷേ അക്കൗണ്ടൻസിയിൽ നമ്മൾ സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് ആണെങ്കിൽ പോലും, അതായത് ഒരാൾ ഒറ്റയ്ക്ക് ഒരു ബിസിനസ് നടത്തുകയാണെങ്കിൽ പോലും അക്കൗണ്ടിങ് നമ്മൾ സെപ്പറേറ്റ് ആക്കണം. എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ ഫിനാൻസ് ഒരിക്കലും ഞാൻ എന്ത് ചെയ്യാൻ പാടില്ല, ബിസിനസ്സിൻ്റെ അക്കൗണ്ട്സ് ആയിട്ട് മിക്സ് ചെയ്യാൻ പാടില്ല. അപ്പോൾ 2 ഉം 2 ആണ്. അതുകൊണ്ട് ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ അല്ലേ. അപ്പോൾ നമ്മൾ ബിസിനസ്സിൻ്റെ പേഴ്സ്പെക്റ്റീവ് എന്ന് നോക്കുകയാണെങ്കിൽ ബിസിനസ് പറയുകയാണ്, ഓക്കെ എൻ്റെ പ്രൊപ്രൈറ്റർ അല്ലെങ്കിൽ എൻ്റെ ഓണർ എനിക്ക് കുറച്ച് പൈസ തരുന്നുണ്ട്. എന്തിനാ തരുന്നത്? ഒന്നെങ്കിൽ ഞാൻ അതിന് കുറച്ച് പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ട് മൂപ്പർക്ക് കൊടുക്കണം, ഇല്ലെങ്കിൽ ഞാൻ ഇൻട്രസ്റ്റ് കൊടുക്കണം. അങ്ങനെ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ഏതൊരാളും പൈസ മുടക്കുള്ളൂ. അപ്പോൾ എന്താ അവിടെ വരുന്നത്? ബിസിനസ്സിനൊരു ലയബിലിറ്റി വരികയാണ്, ഇത് തിരിച്ച് ഞാൻ കൊടുക്കണം, ഇതിൻ്റെ മുകളിൽ ഇൻട്രസ്റ്റ് കൊടുക്കണം, ഇതിൻ്റെ മുകളിൽ പ്രോഫിറ്റ് കൊടുക്കണം എന്നുള്ളൊരു ലയബിലിറ്റി ബിസിനസ്സിന് വരികയാണ്. അപ്പോൾ ബിസിനസ്സിന് ക്യാപിറ്റൽ ഓണറിൻ്റെ സ്വന്തം പൈസയാണെങ്കിൽ പോലും ഒരു ലയബിലിറ്റി പോലെയാണ്. ലയബിലിറ്റി അല്ലെങ്കിലും നമ്മൾ ശരിക്കും നോക്കുകയാണെങ്കിൽ ഇതൊരു ലയബിലിറ്റി അല്ല, ഓണറിൻ്റെ സ്വന്തം പൈസ. പക്ഷേ ബിസിനസ് അക്കൗണ്ടിങ്ങിൽ അതെന്താ ഒരു ലയബിലിറ്റി പോലെയാണ്. അതുകൊണ്ട് നമ്മൾ ക്യാപിറ്റലിനെ എപ്പോഴും എവിടെയാണ് കാണിക്കുക? ലയബിലിറ്റീസിൻ്റെ കൂടെയാണ് കാണിക്കുക, പ്യുർ ലയബിലിറ്റി അല്ലെങ്കിൽ പോലും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫസ്റ്റ് വീഡിയോയിൽ പറയാനുള്ളത്. ഇത്ര കാര്യങ്ങളാണ് ആദ്യത്തെ ദിവസം മനസ്സിലാക്കാനുള്ളത്. ഇനി ഇതിൻ്റെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ, ഇതിൻ്റെ അക്കൗണ്ടിങ് എങ്ങനെയാണ് നമ്മൾ വരുന്ന സീരീസിൽ കാണും. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രസൻറ്റേഷൻ ഇഷ്ടമായി, നിങ്ങൾക്കിത് എന്താ ഭാവിയിലേക്ക് ഉപകാരപ്രദമാവും, എനിക്കിതിനെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പഠിക്കാൻ പറ്റും, ഇത് നല്ലതാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക, എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വരും. താങ്ക്സ് ഫോർ വാച്ചിങ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.